നമസ്കാരം. നമ്മുടെ കോട്ടയത്ത് കുമാരനല്ലൂർ ദേവി ക്ഷേത്രത്തിൽ കാർത്തിക എന്ന് പറഞ്ഞാൽ ഭയങ്കര സെലിബ്രേഷനാണ്. കാർത്തിക ഉത്സവം എന്ന് പറയുന്നത് വിളക്കുകളൊക്കെ കത്തിച്ച് വൈകുന്നേരം ഭയങ്കര സെലിബ്രേഷൻസ് തന്നെയാണ്. പക്ഷേ ഇതിപ്പം അന്നദാന ചടങ്ങിൻ്റെ പ്രിപ്പറേഷൻസ് ആണ്. ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ ഇഷ്ടംപോലെ പച്ചക്കറികൾ ഇങ്ങനെ അരിഞ്ഞ് വൃത്തിയാക്കി റെഡിയാക്കിയിട്ടുണ്ട്. പച്ചക്കറി മാത്രമല്ല, അച്ചാർ റെഡിയാക്കിയിട്ടുണ്ട്. രാവിലെ തന്നെ അച്ചാർ റെഡി ആയിരുന്നു. അതിൻ്റെ കാഴ്ചകൾ നമ്മൾ കണ്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പച്ചക്കറി അരിയുന്ന കാഴ്ച കണ്ടു, ചേന വെട്ടുന്ന കാഴ്ച കണ്ടു, വെട്ടി ഒരുക്കുന്ന കാഴ്ചകൾ കണ്ടു. അതേപോലെ തന്നെ കായ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, മത്തനുണ്ട്. ചേനയും മത്തനും കൂടെ ചേർത്തിട്ടുള്ള എരിശ്ശേരിയുടെ പ്രിപ്പറേഷൻ കണ്ടു കേട്ടോ. കുറേ നേരം എടുത്തുള്ള പ്രിപ്പറേഷനാണ്. ഒരു ദിവസം ഉച്ചയ്ക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ അടുത്ത ദിവസം രാവിലെ വരെ പ്രിപ്പറേഷൻസ് ഉണ്ട്. അപ്പം എരിശ്ശേരി ഇങ്ങനെ പാചകം ചെയ്യുന്ന കാഴ്ച കണ്ടു. എരിശ്ശേരി മാത്രമല്ല, സാമ്പാറും ഉണ്ട്. സാമ്പാറിനകത്ത് ചേർക്കുന്ന പച്ചക്കറികളും ഒരുക്കി വെച്ചിട്ടുണ്ട്. ചുവന്നുള്ളി ആണേലും പച്ചമുളകാണേലും എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അതിനകത്ത് പരിപ്പൂടെ ചേർത്ത് സാമ്പാർ നല്ലതായിട്ട് തിളച്ച് കഴിയുമ്പോഴാണ് മറ്റു പച്ചക്കറികളും കൂടെ ചേർത്ത് വാങ്ങുന്നത്. ഇതൊന്നും കൂടാതെ എഴുന്നള്ളത്തുണ്ട്. എഴുന്നള്ളത്തെന്ന് പറയുന്നത് പിടിയാനകളുടെ എഴുന്നള്ളത്താണ്. ഇവിടെ പിടിയാനകൾ മാത്രമേ ഉണ്ടാവുള്ളൂ, കൊമ്പനാനകൾ ഉണ്ടാവില്ല. ശരിക്കും പറഞ്ഞാൽ ഇത് ദേവീ ക്ഷേത്രമായിരുന്നില്ല, ദേവിക്ക് വേണ്ടി പണിതിരുന്ന ഒരു ക്ഷേത്രമായിരുന്നില്ല, സുബ്രഹ്മണ്യ സ്വാമിക്ക് വേണ്ടി പണിതിരുന്ന ഒരു ക്ഷേത്രമായിരുന്നു. പിന്നീട് അതിന് കുറേയേറെ കഥകളുണ്ട്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ബാലു എന്ന് പറഞ്ഞ, തായ്ലൻഡിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ്. അദ്ദേഹം ഈ കഥകളൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ മൊത്തം കഥ പറയാനായിട്ട് ഉള്ള സാവകാശം ഇല്ലാത്തതുകൊണ്ട്, എന്നാലും ഇവിടെ ഒന്ന് രണ്ട് പേരോട് സംസാരിക്കാനായിട്ട് ഒരു ചാൻസും കിട്ടിയുണ്ട്. അവരുമായിട്ടൊക്കെ ഒന്ന് സംസാരിക്കുകയും ചെയ്തു കേട്ടോ. ചരിത്രപ്രസിദ്ധമായ കുമാരനല്ലൂർ കാർത്തികയുടെ കർക്കിവെട്ടൽ ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത് ചേനയാണ്, എരിശ്ശേരിക്കുള്ള ചേനയാണ് അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എരിശ്ശേരി, സാമ്പാർ, അച്ചാർ എന്നിവയാണ് ഇവിടുത്തെ വിഭവങ്ങൾ. നാളെ രാവിലെ ഏകദേശം 9 മണിക്ക് തുടങ്ങുന്ന പ്രസാദകൂട്ട് വൈകുന്നേരം ഒരു 4 മണിയോടുകൂടി സമാപിക്കുന്നതായിരിക്കും. ഏകദേശം ഒരു 50,000 പേരിലധികം ആൾക്കാർ പ്രസാദം കഴിക്കാൻ നമ്മുടെ കുമാരനല്ലൂർ ക്ഷേത്രത്തിൽ എത്തിച്ചേരാറുണ്ട്. ഏകദേശം 85 ചാക്ക് അരിയാണ് ഇവിടെ പ്രസാദത്തിന് വേണ്ടി നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം കറക്കിവെട്ട് ഇപ്പം രാവിലെ തുടങ്ങിയ കറക്കിവെട്ടാണ്. ഏകദേശം കറക്കിവെട്ട് സമാപിക്കാറായി. ഇനിയിപ്പോൾ ഈ ചേന മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളതെല്ലാം ഏകദേശം റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ എരിശ്ശേരിയുടെ കാര്യം പറഞ്ഞിരുന്നു, അതേപോലെ തന്നെ സാമ്പാറും അച്ചാറിൻ്റെ ഒക്കെ കാര്യം പറഞ്ഞു. ഇതിൻ്റെയൊക്കെ പ്രിപ്പറേഷനും ഒക്കെ നമ്മൾ കാണാനും ഇടയായി കേട്ടോ. അതൊരു നല്ല അനുഭവം തന്നെയാണ്. ഇത്രയും പേര് നിന്ന് പാചകം ചെയ്യുന്നതാണ്. 60,000 പേരോളം വന്ന്, 60,000 മേളിൽ ആൾക്കാർ വന്ന് പങ്കെടുക്കുന്ന അന്നദാന ചടങ്ങാണ്. അപ്പം അത്രയും പേർക്കുള്ള ആഹാരം ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമൊന്നും തീരുന്നതല്ല. ഒരു ദിവസം ഒരു രാത്രിയൊക്കെ നിന്ന് അധ്വാനിച്ചുണ്ടാകുന്ന ആഹാരമാണ്. അതിൻ്റെ രുചിയും അതിൻ്റെ ആ ഭക്തി സാന്ദ്രതയും അതിനൊരു പ്രത്യേക അനുഭവം തന്നെയാണ്. എല്ലാവരും കൂടെ ഒന്നിച്ച് കൂടുന്ന ഒരു സന്തോഷം അതും വേറെയാണ്. അപ്പോൾ ഇത്രയും പേർക്ക് അരി ഇട്ടിട്ടുമുണ്ട്. അപ്പോൾ അരിയിട്ട് ചോറായി, ചോറ് നിരത്തി അതിനകത്ത് ആവി പിടിക്കാതിരിക്കാനായിട്ട് അവർ അതിൻ്റെ എന്ന് വെച്ചാൽ മോശമായി പോകാതിരിക്കാനായിട്ട് അവർ അതിൻ്റെ രീതികളിലൊക്കെ ചെയ്ത് അവർ ചോറും റെഡിയാക്കുന്നുണ്ട്. അന്നേരവും നമ്മൾ ആൾക്കാരോട് സംസാരിക്കുന്ന ആ ഒരു എക്സ്പീരിയൻസ്, അവരുടെ സന്തോഷം അവരുമായിട്ട് സംസാരിക്കാൻ നമുക്ക് അറിയാനും പറ്റും. കഴിഞ്ഞ ഏതാണ്ട് 24 വർഷത്തോളമായി ഞാനും എൻ്റെ സഹപ്രവർത്തകരും ഈ പ്രസാദകൂട്ട് ചടങ്ങ് നടത്തുന്നു. കുമാരനല്ലൂരിൻ്റെ അമ്മയുടെ മണ്ണിൽ നിന്ന് ഇങ്ങനൊരു പ്രസാദകൂട്ട് നടത്താൻ മഹാമായ അതിനുള്ള സർവ്വ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് തരുന്നുണ്ട്. ഏതാണ്ട് 80-85 ചാക്ക് അരിയോളം വെച്ച് ഇവിടുത്തെ ഭക്തജനങ്ങൾ ഞങ്ങൾക്ക് ആഹാരം ഞങ്ങൾ കൊടുക്കുകയാണ്. എൻ്റെ ജീവിതത്തെ പറ്റി പറയുകയാണെങ്കിൽ ഏതാണ്ട് ഒരു 25 വർഷങ്ങൾക്ക് മുമ്പ്
വെറും ദാരിദ്ര്യമായ രീതിയിൽ ജീവിച്ച് ഞാൻ എല്ലാം കൊണ്ടും അതപ്പുറത്ത് ജീവിച്ച് ഞാൻ കുമാരനല്ലൂർ അമ്മയുടെ മണ്ണിൽ വന്ന് താമസമാക്കിയതിന് ശേഷം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട അഭിവൃദ്ധി ഉണ്ടായി. ഈ അമ്മയാണ് എന്നെ അതിന് സഹായിച്ചതും. ആ അമ്മയുടെ തൃപ്പാദങ്ങളിൽ തുടരാൻ, ആ അമ്മയുടെ പുറനാളിന് കാർത്തിക ദിവസം ആ പ്രസാദകൂട്ട് നടത്തുവാൻ ഉള്ള ഭാഗ്യം എനിക്കും എൻ്റെ സഹപ്രവർത്തകരായ ഇവർക്കും തന്നതിൽ ഞാൻ അങ്ങേയറ്റം സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു. ആ അമ്മയുടെ തൃപ്പാദങ്ങളിൽ തൊട്ട് ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു 60,000 ചില്ലുവാനും ആൾക്കാർ വന്ന് പങ്കെടുക്കുന്ന അന്നദാനമാണെന്ന്. അപ്പോൾ അന്നദാനം മാത്രമല്ല, ശരിക്കും ഞാൻ അന്നദാനത്തിനെ കുറിച്ച് വീഡിയോ ചെയ്യുന്നത് നമ്മുടെ ഫുഡ് ആൻഡ് ട്രാവൽ ആയതുകൊണ്ട് അതിനെക്കുറിച്ച് ഫോക്കസ് ചെയ്യുന്നതേ ഉള്ളൂ. പക്ഷേ ഈ ഉത്സവം എന്ന് പറയുന്നത് കുറേ ദിവസത്തെ ചടങ്ങുകളാണ്. അപ്പോൾ ഇതിനകത്തെല്ലാം കുറേ ആൾക്കാർ വന്ന് പങ്കെടുക്കുന്നതാണ്. ആ ചെണ്ടവാദ്യവും അതുപോലെ തന്നെ ചെണ്ടമേളയും ഒക്കെ ആസ്വദിക്കാനായിട്ടും ഒരു രസം തന്നെ. അതിൻ്റെ ആ താളത്തിനൊത്ത് പാചകം ഒരു സൈഡിൽ കൂടെ, അതുപോലെ തന്നെ സെലിബ്രേഷൻസ് മറ്റൊരു സൈഡിൽ കൂടെ, അതേപോലെ തന്നെ വിശ്വാസങ്ങളും പ്രാർത്ഥനയും എല്ലാം അതും അങ്ങനെ ഒരു മെയിൻ ഭാഗമായിട്ട് പോകുന്നു. അപ്പോൾ അടുത്ത ദിവസം ചെറിയൊരു ഉദ്ഘാടന ചടങ്ങുണ്ട്. ഉദ്ഘാടന ചടങ്ങിന് ശേഷമാണ് ചോറ് ആൾക്കാർക്ക് വിളമ്പി കൊടുക്കുന്നത്. മുത്തശ്ശിമാരും കുഞ്ഞുകുട്ടികളും എല്ലാം മധ്യവയസ്കരും എല്ലാവരും ഇരുന്ന് ഒന്നിച്ചിരുന്ന് കഴിക്കുന്നത് കാണാനും ഒരു രസമല്ലേ. നമ്മൾ കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും കുറേയേറെ ഇതുപോലത്തെ ചടങ്ങുകൾ കവർ ചെയ്തിട്ടുണ്ട്. അതൊരു സന്തോഷം തന്നെയാണ്. ഓരോ എക്സ്പീരിയൻസും വ്യത്യസ്തമാണ്. സിമിലർ ആണെന്ന് നമുക്ക് തോന്നുമെങ്കിലും പക്ഷേ ഓരോന്നും വ്യത്യസ്തമാണ്. കാരണം എന്താ വെച്ചാൽ അത് അമ്പലത്തിൽ പോയാലും പള്ളിയിൽ പോയാലും മസ്ജിദിൽ പോയാലും എല്ലാം തന്നെ കിട്ടുന്നത് ആൾക്കാരുടെ ഒരു നിറവ്, ആൾക്കാരുടെ ഒരു സന്തോഷമാണ്. അത് ഇന്ന മതമൊന്നൊന്നുമില്ല, എല്ലാ മതത്തിനും പോവാം, എല്ലാ മതസ്ഥർക്കും പോവാം. നമുക്ക് കിട്ടുന്ന ആ അനുഭവം എന്ന് പറയുന്നത് മറ്റുള്ളവരുമായിട്ട് ഒന്നിച്ച് ജീവിക്കാനായിട്ടുള്ള ഒരു സന്തോഷമാണ്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം വന്നിരിക്കുന്നത് കുമാരനല്ലൂർ ദേവീക്ഷേത്രത്തിലെ അന്നദാന ചടങ്ങിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ പ്രിപ്പറേഷൻസും ഒക്കെ ആസ്വദിച്ച് പോകാനാണ്. അടുത്ത വീഡിയോ ഉടനെ ഉണ്ടാവും. തൽക്കാലത്തേക്കിന് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. നിങ്ങൾ ഹാപ്പി ആയിട്ട് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവുക. ബൈ.